ഹലോ, യെസ് നമസ്കാരം സർ. നമസ്കാരം. സർ, ഇപ്പോൾ COVID-19 പശ്ചാത്തലത്തിൽ നമ്മൾ എല്ലാവരും ഒരു വലിയ ഒരു ഭീഷണിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും ഒരു ഒരർത്ഥത്തിൽ പാനിക്കാണ്. എന്താണ് സാർ ഇപ്പോൾ പറയാനുള്ളത്? ആൾക്കാർ എത്രത്തോളം ഇതിനോട് യോജിച്ചു? ലോകത്തിന് തന്നെ വന്നിരിക്കുന്ന ഒരു അസുഖമാണ്, ഭൂമിക്ക് തന്നെ. ലോക ചരിത്രത്തില് ഇത്രയും വലിയൊരു ഭീതി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അന്തരീക്ഷം കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഒരു കലാപം എന്ന് പറഞ്ഞാൽ 1918 സ്പാനിഷ് ഫ്ലൂ ആണ്. ആ സ്പാനിഷ് ഫ്ലൂവിൽ ഏതാണ്ട് 5 കോടി ആൾക്കാർ മരിച്ചു എന്ന് ഏകദേശം ഒരു കണക്ക്. ഞാൻ ഭയപ്പെടാൻ വേണ്ടി പറയുന്ന നമ്പറുകളൊന്നും അല്ല, പക്ഷേ ഇന്നിപ്പോ ഭൂമിയിൽ സംഭവിച്ചിരിക്കുന്ന വലിയ കലാപമാണ്. അത് എല്ലാവരും കൂടെ ശ്രമിച്ച്, എല്ലാ രാജ്യങ്ങളും നല്ലവണ്ണം ശ്രമിക്കുന്നുണ്ട്. ആ രാജ്യങ്ങൾ മാത്രമല്ല, ഭരിക്കുന്നവർ മാത്രമല്ല, എല്ലാ ജനങ്ങളോടും സഹകരിച്ച് പ്രവർത്തിച്ചാല് ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇതിനെ ഓവർകം ചെയ്യാൻ സാധിക്കും. ചെറുപ്പം പക്ഷേ ഈ ആൾക്കാര് എത്ര, നമ്മൾ ഇത്രയും ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടും ആൾക്കാര് എപ്പോഴും ഇങ്ങനെ റോഡിൽ ഇറങ്ങി നടക്കുന്ന കാഴ്ച നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ പത്രത്തിലൂടെയും ടിവിയിലൂടെയും യൂട്യൂബിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് സർ. എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ ഇത്ര അവയർനെസ് കൊടുത്തിട്ടും അവർക്ക് അതിനോട് അക്സെപ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്തത്? അല്ല, അപ്പൊ ചിലർക്കൊക്കെ ഒരു ചിന്തയുണ്ട്, അവർക്ക് ഈ അസുഖം വരുമില്ല. യുനോ, ഞാൻ ചെറുപ്പക്കാരനാണ്, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ നല്ല മസിൽമാനാണ്, അപ്പൊ ഞാന് ഇതൊന്നും എനിക്കിത് വരൂല്ല. രണ്ടാമത്തെ പിന്നൊരു ധിക്കാരം, എന്ത് സർക്കാർ പറഞ്ഞാലും, ഏത് പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി എന്ത് പറഞ്ഞാലും അനുസരിക്കാതിരിക്കുക എന്നുള്ളത് ചിലരുടെയൊക്കെ രക്തത്തിലുള്ളത്, അവരുടെ DNA ഉള്ളത്, അത് നമുക്ക് എന്ത് പറയാനാണ്. അങ്ങനെ ചെയ്യുന്നത് കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ചിലർക്ക് ഇപ്പൊ കൂട്ടം കൂടുന്നത് മതപരമായിട്ട് പ്രാർത്ഥിച്ചാൽ സുഖമാകും എന്ന് പറഞ്ഞുകൊണ്ട്. കഴിഞ്ഞ ദിവസം ഞാന് ദലൈലാമയുടെ ഒരു സന്ദേശം കണ്ടു. ഇത് ദൈവം കൊണ്ടുവന്ന ഒരു അസുഖമല്ല, ഇത് മനുഷ്യൻ തന്നെ കൊണ്ടുവന്നത്. അപ്പം ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ദൈവം ഇത് ഇവിടെ നിന്ന് പറിച്ചു മാറ്റുന്ന, ദൈവത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവം കൊണ്ടുവന്ന കാര്യമില്ല, മനുഷ്യൻ തന്നെ ഉണ്ടാക്കിയ കാര്യമാണ്. അതുകൊണ്ട് ഈ ദലൈലാമ പറഞ്ഞ നിങ്ങൾ നോക്ക് എങ്ങനെ ഈ പ്രശ്നത്തെ പരിഹാരം കാണാവുന്ന. പിന്നെ ഇതിനകത്ത് പ്രധാന പ്രശ്നമുള്ളത്, ഇപ്പൊ റോഡിലൊക്കെ നമ്മൾ ആൾക്കാരെ കാണുന്നത്, ഈ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാരുടെ ജോലി പോയി, അവർക്ക് ഭക്ഷണമില്ലായിരുന്നു, കുറെ ദിവസത്തേക്ക് ഭക്ഷണമില്ലായിരുന്നു. പല സർക്കാരുകളും ഈ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയത് 1-2 ദിവസം മുമ്പെയാ. അതിനുമുമ്പായിട്ട് ഈ കോടിക്കണക്കിന് ജോലിക്കാർ ജോലി പോയിട്ട് അവർക്ക് ഭക്ഷണമില്ലായിരുന്നു, ജോലി ഇനി കിട്ടുമോന്ന് അറിഞ്ഞുകൂടാ, അവരുടെ കുടുംബത്തെ എങ്ങനെ നോക്കണമെന്ന് അറിഞ്ഞുകൂടാ, അവർക്ക് വലിയ മാനസികമായ പ്രശ്നങ്ങളായിരുന്നു. അപ്പൊ അവരോടൊക്കെ വീട്ടിലിരിക്കാൻ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഡൽഹിയിൽ തന്നെ, ഞാൻ താമസിക്കുന്ന ഡൽഹിയിലാണ്, ഇവിടുന്ന് 1000-ക്കണക്കിന് ആൾക്കാരങ്ങ് നടക്കാൻ തുടങ്ങി. അങ്ങ് അലിഗാറിലേക്കും ആഗ്ര എന്ന് പറഞ്ഞാൽ അടുത്ത 100-200 കിലോമീറ്ററോളം, അതിനൊക്കെ അപ്പുറത്ത് 100-500 കിലോമീറ്ററൊക്കെ നടന്ന് അങ്ങ് ഇറങ്ങിയിട്ട് ഒന്നുമില്ല കയ്യിൽ. കയ്യിലേക്ക് ആകെ ഒരു കുപ്പിയും 4-5 ചപ്പാത്തികളും 2 കുട്ടികളുമായിട്ട് അങ്ങ് പുറപ്പെടുകയാണ്. എവിടേക്കെങ്കിലും ചെല്ലട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഇത് ഭക്ഷണത്തിന്റെ കാര്യം മാത്രമല്ല, ഭക്ഷണം വലിയൊരു കാര്യമാണ്. ഭക്ഷണം നേരത്തെ സമയത്തിന് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ ചിലപ്പോൾ ഇവരൊന്നും പണ്ടും പോകൂലായിരുന്നു. പക്ഷേ ഇങ്ങനെ വലിയൊരു പ്രശ്നം വരുമ്പോൾ എത്ര മാസം ഇത് നിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ കുടുംബത്തിനെ കുടുംബത്തോട് കൂടി പോയിരുന്ന് അവരുടെ കൂടെ ആകാം എന്ന് വിചാരിച്ചു പോകുന്ന ധാരാളം ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇത് വലിയ വലിയ വിഷയമാണ്. ഇപ്പൊ തന്നെ ഇന്ത്യയിൽ ഇത്രയും 10-30% ആൾക്കാരെങ്കിലും ദരിദ്രമുള്ള രാജ്യമാണ്. അപ്പൊ ഇവിടൊക്കെ നമുക്ക് ഇതിനൊക്കെ എങ്ങനെ നേരിടണമെന്ന് തന്നെ അതിനുള്ള തുക, അതിനുള്ള പൈസ, അതിനുള്ള ഒരു ആത്മവിശ്വാസവും അതിന്റെ കഴിവും എല്ലാം കൂടെ കേന്ദ്ര ഗവൺമെന്റ് മാത്രമല്ല, എല്ലാ സംസ്ഥാന ഗവൺമെന്റും നമ്മുടെ നഗരസഭകളും പഞ്ചായത്തുകളും വരെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും. പിന്നെ അത് മാത്രമല്ല, എനിക്കിപ്പം ഭക്ഷണം കിട്ടുന്ന ആളാണെങ്കിൽ എന്റെ വീട്ടിൽ കിട്ടുന്ന ആളും ഞാനിതിന്റെ അടുത്ത്, ഞാൻ താമസിക്കുന്നതിനടുത്ത് ആരെങ്കിലും പട്ടിണി കിടക്കുന്നൊന്നും നോക്കേണ്ട എന്റെ ഉത്തരവാദിത്വമല്ലേ, ഞാനും എന്റെ പിള്ളേരും മാത്രമല്ല. അപ്പൊ ഇതൊക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് പരിശ്രമിച്ചാൽ നമുക്ക് ഇതിന് പരിഹാരം കാണാൻ സാധിക്കും. ഓവർകം. സാർ, ഇപ്പൊ ഈ കേരളത്തിലെ സത്യം പറഞ്ഞാൽ മറ്റു സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഡെത്ത് റേറ്റ് കുറവാണ്. ഇപ്പോഴുള്ള നമ്മുടെ ഇപ്പോഴത്തെ എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും നമ്മൾ എടുക്കുന്ന മുൻകരുതലുകളും എല്ലാം പ്രാപ്തമാണെന്ന് അങ്ങ് കരുതുന്നുണ്ടോ? അല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലും കൂടുതൽ കരുതലിനായി നമ്മൾ ചെയ്യണോന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ? ഗവൺമെന്റ് നല്ലോണം പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. അവര് നല്ല പ്രവർത്തിക്കുന്നുണ്ട്. പോലീസ് ആണെങ്കിലും അവര് അച്ചടക്കം കൊണ്ടുവരാനും പിന്നെ നമ്മുടെ ലോക്കൽ ബോഡീസ് ആണെങ്കിലും എല്ലാരും കൂടെ ഇറങ്ങി പ്രവർത്തിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷെ മനുഷ്യന് കുറച്ചുകൂടെ കോപ്പറേറ്റീവ് ആണ്. ഇപ്പൊ തന്നെ വേറൊരു പ്രശ്നം വന്നിരിക്കുന്നത്, ഞാനിപ്പോ താമസിക്കുന്നത് നിസാമുദ്ദീന്റെ തൊട്ടടുത്ത 2 കിലോമീറ്ററോളം എന്റെ വീട് നിസാമുദ്ദീന്റെ അവിടുന്ന്,
ഇവിടുന്ന് ഏതാണ്ട് 10,000-15,000 ആൾക്കാർ പല സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ട് ലോകത്ത് നിന്നാണ്ട് 10,000-15,000 രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്ന് ഏതാണ്ട് 12,000 ആൾക്കാർ വിദേശത്തു നിന്ന് തന്നെയാണ്. അവരെല്ലാം കൂടി ഈ സമ്മേളനം കഴിഞ്ഞിട്ട് 13-15 ഇവിടെ സമ്മേളനമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ രാജ്യത്തിന്റെ പല ഭാഗത്തേക്ക് പോയിരിക്കുക. കേരളത്തിൽ നിന്നും 10-25 പേരുണ്ടെന്നാണ് കേട്ടത്. തെലങ്കാന പോയി 6 പേര് മരിച്ചുപോയി. ഇവരെയൊക്കെ എങ്ങനെ കണ്ടുപിടിച്ച്, ഇവരെ ആരെയൊക്കെ കാണുന്നു, ആരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നു എന്നൊക്കെ കണ്ടിരിക്കുന്ന വലിയ വലിയ പാടാണ്. ഇതൊക്കെ വലിയ പ്രശ്നം കൊണ്ടാകുന്ന കാര്യങ്ങൾ. ഇതൊക്കെ മതപണ്ഡിതന്മാർ ഇവരൊക്കെ ഒന്ന് ആലോചിച്ചിട്ട്. ഇന്നാണെങ്കിലും ഗുരുദ്വാരയിൽ ഇവിടെ 1,100 പേര് വന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മഞ്ജുക്കത്തില ഗുരുദ്വാരയില്. ഇതൊക്കെ മനുഷ്യൻ എന്തുകൊണ്ട് കുറച്ചുകൂടെ ബുദ്ധി ഉപയോഗിച്ച് ഞങ്ങൾ സർക്കാർ പറയുന്ന കാര്യങ്ങൾ അതുപോലെ കേട്ടിട്ട് ജീവിക്കണം, അതിനപ്പുറത്ത് പോയിട്ട് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം എന്നൊക്കെ ഇച്ചിരൂടെ ഒരു വിശ്വാസം, ഒരു തോന്നൽ ഉണ്ടാകണ്ടേ നമ്മുടെ സമൂഹത്തില്. സാർ, ഇപ്പം ഇതുപോലെ തന്നെ ഇപ്പം കാസർഗോഡ് ഒരു വലിയ ഇഷ്യൂ ഉണ്ടെന്ന്, അതായത് ബോർഡറിൽ മറ്റു രോഗമായിട്ട് പോയ ആൾക്കാർ, കൊറോണയല്ല മറ്റു രോഗങ്ങളുമായിട്ട് പോണ ആൾക്കാർക്ക് ആശുപത്രി സൗകര്യം, അവർക്ക് കർണാടകയിലോട്ട് പോകേണ്ടി വന്ന സമയത്ത് ഒരു വലിയ ഇഷ്യൂ ഏടെ അടുത്തുണ്ടായി, ഒരു മരണം ഒക്കെ സംഭവിച്ചു. അപ്പം ആ ഒരു നടപടിയെ പറ്റി എന്താണ് സാർ പറയാനുള്ളത്? ജീവന്റെ വിലയല്ലേ? അല്ല, തീർച്ചയായിട്ടും ഇതൊന്നും ശരിയല്ല. കർണാടക ഗവൺമെന്റ് കാണിക്കുന്നത് ശരിയല്ല. അത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാണെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ പറയാം, ഇതൊന്നും ശരിയല്ല. മനുഷ്യ ജീവന് വില കൊടുക്കണം. അവരുടെ ഭയം എന്ന് വെച്ചാല് കർണാടകത്തില് വിദേശത്തുനിന്ന് ഒത്തിരി ആൾക്കാർ വന്നിരുന്നു, അവർ ശരിക്കും പറഞ്ഞാല് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് എല്ലാവരും ഐസൊലേഷൻ ക്വാറന്റൈനിൽ കഴിയാതെ ഇറങ്ങി നടന്നു പരത്തി. അതുകൊണ്ടൊരു ഭീതി കർണാടകത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ശരിയാ, അതില്ലെന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ഉത്തരവാദിത്വം ഇല്ലാത്ത മലയാളി പെരുമാറിയത് കൊണ്ട് ആണ് അവരടച്ചത് എന്നാണ് ഒരു അവരൊക്കെ പറയുന്നത്. പക്ഷെ എങ്കിലും നമുക്ക് ഒരു മനുഷ്യജീവിതത്തിന്റെ പ്രശ്നം വരുമ്പോൾ റോഡ് അടയ്ക്കുക, നമുക്ക് അസുഖമുള്ളവരെ ഒരു ആശുപത്രി കൊണ്ടുപോകാനായിട്ട് സമ്മതിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സാർ, സാർ ഡൽഹിയിലൊക്കെ, ഇപ്പൊ സാർ ഡൽഹിയിലാണല്ലോ, അപ്പൊ അവിടെയൊക്കെയുള്ള ആശുപത്രി സൗകര്യങ്ങൾ എത്രത്തോളം സജ്ജമാണ് സാർ ഈ രോഗവുമായിട്ട് ബന്ധപ്പെട്ട്? അവിടെയുള്ള ആരോഗ്യ പ്രവർത്തകർ, അവരുടെ സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ട്? കാരണം അവരും ഇവരെ 24 മണിക്കൂറും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അവരും റിസ്കിലല്ലേ? പിന്നെ നമ്മുടെ ഈ ലോകത്ത് ഭൂമിയിൽ നിന്ന് ഏറ്റവും നല്ല സേവനം ചെയ്യുന്ന ആൾക്കാര് ഡോക്ടർമാരും നഴ്സുമാരും, പ്രത്യേകിച്ച് മലയാളി നഴ്സുമാരും, അവരും പിന്നെ ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഉണ്ട്. ഈ ടെക്നീഷ്യൻസ്, അവിടെ ജോലി ചെയ്യുന്ന പ്യൂണന്മാർ വരെ എല്ലാവരും ലബോറട്ടറി പ്രവർത്തിക്കുന്നവര്, ഇവരെല്ലാം ചെയ്യുന്ന സേവനം നമുക്ക് ഒരിക്കലും ഒന്ന് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റൂല. അതുപോലുള്ള സേവനമാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്കുള്ള സുരക്ഷിതമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള എല്ലാ എക്യുപ്മെന്റ്സും കൊടുക്കണം. അതിന്റെയൊക്കെ ഷോർട്ടേജ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തന്നെ N95 ആണെന്ന് തോന്നുന്നു മാസ്കിന്റെ പേര്. അത് പല ആശുപത്രികളിൽ ലഭ്യമല്ല. ആവശ്യത്തിന് ഇങ്ങനെ പല പല എക്യുപ്മെന്റ്സ്, പിന്നെ ആവശ്യമുള്ള വസ്ത്രങ്ങൾ ഉണ്ടോന്ന്, എല്ലായിടത്തും എല്ലാ ആശുപത്രികളൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഡൽഹി പൊതുവെ പ്രിപ്പയർഡ് ആണ്. ഇപ്പൊ തന്നെ ഞാൻ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം എന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ ദൂരെ ഉള്ളൂ, അത് റെഡി ആയിട്ടിരിക്കുക. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ നിസാമുദ്ദീൻ വന്നിരിക്കുന്ന ആൾക്കാരെ ഇന്നലെ തന്നെ ഏതാണ്ട് 1,500 പേരെ മറ്റും അവിടെ നിന്ന് ഒഴിപ്പിച്ചു. 1,500 പേരെ പാർപ്പിക്കാൻ പോലും ഈ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ സ്ഥലമുണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഈ വിഷയങ്ങൾ ഇപ്പം ഇങ്ങനെ വലിയ വിഷയങ്ങൾ വരികയാണെങ്കിൽ, ഉത്തരവാദിത്വമില്ല മനുഷ്യ പെരുമാറുകയാണെങ്കിൽ, നമ്മൾ എത്ര സജ്ജമായാലും അത് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ എന്റെ കാഴ്ചപ്പാട്, ഞാൻ നേരത്തെ ടൂറിസം മന്ത്രിയായിട്ട് പറയുകയാണ്, നമുക്ക് ഡൽഹിയിലൊക്കെ ധാരാളം ഹോട്ടലുകളുണ്ട്. ഇപ്പൊ ഹോട്ടലൊന്നും ആരും വരുന്നില്ല. ആ ഹോട്ടലുകളെല്ലാം എടുത്ത് നമുക്ക് വേണമെങ്കിൽ എമർജൻസി ഹോസ്പിറ്റലായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാം. ഡൽഹി തന്നെ ധാരാളം സ്റ്റേഡിയങ്ങളുണ്ട്, കോളേജുകളുണ്ട്, യൂണിവേഴ്സിറ്റി ഉണ്ട്, സ്കൂളുകളുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള സ്പേസ് ഉണ്ട്. ഇതൊക്കെ റെഡിയാക്കാൻ വേണ്ടി അധിക സമയമൊന്നും എടുക്കൂല. അപ്പൊ അതിനുള്ള ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ ഡൽഹി ഉണ്ട്, അതിനൊക്കെ ഡൽഹി തയ്യാറായിരിക്കുക. ഓക്കെ, അതൊക്കെ എപ്പോഴത്തേക്ക് നടപ്പിലാവും സാർ? ഉടനെ തന്നെ അതിനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടോ? ഈ പറയുന്ന കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ? അല്ല, കെട്ടിടങ്ങളൊന്നും ഉണ്ടാക്കണ്ടേ. ഇപ്പൊ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തന്നെയാണെങ്കിൽ നമ്മളിപ്പോ സജ്ജമാക്കിയിരിക്കുക. അത് ഒരു ഇന്റൻസീവ് കെയർ സ്ഥലമായിട്ട് നമ്മൾ ക്വാറന്റൈൻ ചെയ്യേണ്ടവരെയോ അല്ലാതെ അസുഖം വന്നവരെയോ എല്ലാരും പാർപ്പിക്കാൻ വേണ്ടി ഇപ്പൊ സ്റ്റേഡിയം ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം തന്നെ റെഡിയാണ്. അത് റെഡിയാ. ബാക്കി ഇപ്പൊ ഹോട്ടലിലൊക്കെ ടേക്ക് ഓവർ ചെയ്യണമെങ്കിൽ ഓവർ നൈറ്റ് നമുക്ക് ഒറ്റ രാത്രി കൊണ്ട് നമുക്ക് അതൊക്കെ ടേക്ക് ഓവർ ചെയ്യാം. കാരണം മുറികളൊക്കെ റെഡി ആയിട്ട് കിടക്കുകയാണ്. അവരുടെ കൺവെൻഷൻ സെന്റേഴ്സ് ഉണ്ട്, വലിയ വിശാലമായ സ്ഥലങ്ങളുണ്ട്, ധാരാളം ഹോട്ടലുണ്ട്. പിന്നെ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ അതൊക്കെ നമുക്ക് ഒരൊറ്റ രാത്രി കൊണ്ട് നമുക്ക് ഇതെല്ലാം കൂടെ കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യം അനുസരിച്ച് നമുക്ക് സ്പേസ് ഉണ്ടാക്കാം. അതിനൊന്നും ഒരു വലിയ പ്രശ്നമില്ല. പക്ഷെ പ്രശ്നം വരുന്നത് ബാക്കി ഇവിടുന്ന് ഇപ്പൊ ഗ്രാമങ്ങളിലേക്ക് ബാക്കി സ്ഥലങ്ങളിലേക്ക് ഇത് പറന്നു വരികയാണെങ്കിൽ, ഒരു ഗ്രാമത്തിൽ ചെന്നാൽ അവിടെ എവിടെയാ സ്ഥലമുള്ളത്? ഒന്നാമത് ഇന്ത്യയിലെ 37% ആൾക്കാരും താമസിക്കുന്ന ഒറ്റ മുറിയുള്ള വീടില.
37% ആൾക്കാര്. അപ്പൊ ഇപ്പൊ ഒരാൾക്ക് അസുഖം വന്നാൽ തന്നെ ഇപ്പൊ ഡൽഹിയിൽ നിന്ന് ഇപ്പൊ ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ നിന്ന് വിട്ടുപോയി. ഇവിടെ തന്നെ ഈ മോസ്കിയിൽ നിന്ന് ഈ മുസ്ലിം പള്ളിയിൽ നിന്ന് പോയിരുന്ന ആൾക്കാർ തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ഇവിടെ നിന്ന് പോയിരിക്കുക. അവര് പോകുന്ന സ്ഥലത്തൊക്കെ ഈ അസുഖം അങ്ങോട്ട് പടർന്നാല് ഈ ഗ്രാമങ്ങളിലൊക്കെ എങ്ങനെ എവിടെ ക്വാറന്റൈൻ ചെയ്യുന്നു? ഒരാൾക്ക് അസുഖം വന്നാലും അയാളെ ഒരൊറ്റ മുറിയുള്ള വീട്ടിൽ നിന്ന് അയാളെ റോഡിലേക്ക് എടുത്തെറിയാൻ പറ്റുമോ? പറ്റൂല. എങ്ങനെയാ ക്വാറന്റൈൻ ചെയ്യുന്നത്? പിന്നെ ഈ ഗ്രാമങ്ങളിലൊന്നും, മിക്കവാറും ഗ്രാമങ്ങളിലൊന്നും പക്കാ സ്കൂളുകളോ കോളേജുകളോ ഒന്നുമില്ലല്ലോ, ആശുപത്രികളോ ഒന്നുമില്ലോ. നമ്മൾ എങ്ങനെയാണ് ഡീല് ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ടാണ് നമ്മളിപ്പോ ലോക്ക്ഡൌൺ കൊണ്ടുവന്നിരിക്കുന്നത്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യരുത്. നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ താമസിക്കുക, അവിടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ആൾക്കാർ ഈ അസുഖം പടർത്താതിരിക്കാൻ വേണ്ടി യാത്ര ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് സർക്കാർ ലോക്ക്ഡൌൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് നേരത്തെ തന്നെ ഈ ഇവിടുത്തെ സംഭവിച്ചതുപോലെ ഈ നമ്മുടെ മുസ്ലിം പള്ളിയില് സംഭവിച്ചതുപോലെ അവിടുന്ന് ആൾക്കാർ ആയിരക്കണക്കിന് ആൾക്കാർ പോയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇന്നിപ്പോ ഉള്ള സിഖ് ഗുരുദ്വാരയിൽ 1500 പേര് വന്നു എന്ന് പറഞ്ഞു. നേരത്തെ തന്നെ പല ക്രിസ്ത്യൻ പള്ളികളിലും പ്രാർത്ഥന നടത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെ തിരുവനന്തപുരത്ത് ഏതാണ്ട് ഒരു അമ്പലത്തിലെ 1500 പേര് അവിടുന്ന് ഉത്സവം നടത്തി ഒരു 2 ആഴ്ച മുമ്പ്. ഇതൊക്കെ ഉത്തരവാദിത്തം ഇല്ലാത്ത പെരുമാറ്റങ്ങളാണ്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ആ ഒരാളിൽ നിന്ന് 10 പേരിലേക്ക് പെടാം, 10 നിന്ന് 100 പേരിലേക്ക്, 10 നിന്ന് 11 പേരിലേക്കല്ല, 10 നിന്ന് 100 പേരിലേക്കായിരിക്കും പറ്റുന്നത്. ഇതെല്ലാം മൾട്ടിപ്ലയർ ആണ് ഈ നമ്പേഴ്സൊക്കെ വരുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ വിചാരിച്ചിട്ട് ഇതിന് പൂർണ്ണമായിട്ട് സഹകരിച്ചിട്ട് നമ്മള് സർക്കാരിനോട് സഹകരിക്കണം. സാർ, അവിടത്തേക്ക് പോലീസ് എത്രത്തോളം സജ്ജമാണ് സാർ? ഡൽഹിയിൽ വലിയ പ്രശ്നമില്ല, കാരണം പോലീസൊക്കെ വളരെ എഫിഷ്യന്റ് ആണ്. ഇവിടെ ഒന്നാമത് ആരും അങ്ങനെ ഈ യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് റോഡിലേക്ക് ഇറങ്ങി യാത്ര ചെയ്യുന്നത്. അപ്പൊ എന്റെ ഞാൻ താമസിക്കുന്ന വീട് തന്നെ ലോധി, 2 ലോധി എസ്റ്റേറ്റ്, അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഖാൻ മാർക്കറ്റിന് നേരെ ഏത് വശത്താ. ഇതിനോട് വണ്ടികൾ, ഒറ്റ വണ്ടികൾ പോലും പോകുന്നില്ലല്ലോ. ഞാൻ അവിടെ എല്ലാം ഇറങ്ങി നടന്ന് നോക്കിയപ്പോൾ വണ്ടികളൊന്നും പോകുന്നില്ല. അപ്പൊ പോലീസുകാരും ഒക്കെ ബാരിക്കേഡും ഒക്കെ ചിരിപ്പെട്ട്, പക്ഷെ വണ്ടികളൊന്നും വരുന്നില്ല. ഇവിടെയൊക്കെ കുറച്ചുകൂടെ ക്യാൻസർ എന്നുള്ള മനുഷ്യരാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വലിയ ആൾക്കൂട്ടമുള്ള ഒത്തിരി ഡൽഹിയിലെ പറഞ്ഞ ശരിക്കും പറഞ്ഞ 50% ആളുകൾ താമസിക്കുന്നത് അൺഓതറൈസ്ഡ് കോളനികളിലും ചേരികളിലും ഒക്കെയാണ്. അവിടെയൊക്കെ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി സാധനങ്ങൾ മേടിക്കണം. ഒന്നാമത് അവർക്ക് വരുമാനമില്ല, എവിടെയാ പൈസ എവിടെയാ, തൊഴിൽ പോയപ്പോ പൈസ പോയല്ലോ. രണ്ടാമത് ഉള്ള പൈസ കൊണ്ട് അവർക്ക് ഇറങ്ങി സാധനങ്ങൾ മേടിക്കണ്ടേ. അപ്പൊ പച്ചക്കറി മാർക്കറ്റൊക്കെയാണ് തുറക്കുമ്പോൾ തന്നെ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പൊ അവരെയൊന്നും പോലീസിന് വരട്ടി ഓടിക്കാൻ പറ്റില്ല, കാരണം അവര് അത്യാവശ്യ സാധനങ്ങൾ ജീവിക്കാൻ വേണ്ടി പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടി വന്ന് മേടിക്കുക. അപ്പൊ അതൊക്കെ അനുവദിക്കുന്നുണ്ട്, കാരണം ഇതൊക്കെ അനുവദിക്കണമല്ലോ. അല്ലാതെ ഇപ്പൊ മനുഷ്യന് വീട്ടിലിരുന്നു നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ടെന്ന് സർക്കാരിന് ആർക്കും പറയാൻ പറ്റില്ല. പക്ഷെ അല്ലെങ്കിൽ പൊതുവായിട്ട് ഡൽഹി വളരെ ഡിസിപ്ലിൻഡ് ആണ്, ആൾക്കാർ യാത്ര ചെയ്യുന്നില്ല. ഈ കമ്മ്യൂണിറ്റി കിച്ചൺ ഒക്കെ നമ്മുടെ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്, അത്തരം എന്തെങ്കിലും ഈ ആഹാരമില്ലാത്തവർ ആഹാരം കൊടുക്കുക, അതുപോലെ തന്നെ സ്ട്രീറ്റിൽ കഴിയുന്നവർക്ക് ഫുഡ് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ഒക്കെ പദ്ധതികൾ ഉണ്ടോ സാർ അവിടെ? ഉണ്ട്. ഇവിടെ ഇപ്പോൾ തന്നെ ഡൽഹിയിൽ ഇപ്പോൾ ഏതായാലും 400,000 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആദ്യം അത് 10,000 പേര് പേർക്ക് കൊടുത്തുകൊണ്ടിരുന്നുള്ളൂ ആദ്യത്തെ കുറച്ച് ദിവസം. അവിടെയാണ് ഒരു ചെറിയ പിശക് പറ്റിയത്. ഡൽഹി സർക്കാർ ഇത് ആദ്യത്തെ ദിവസം തന്നെ എല്ലാവരുടെയും നിന്ന് നമ്പർ കണക്ക് കൂട്ടി ആവശ്യത്തിന് ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയിരുന്നെങ്കിൽ, ഭക്ഷണം എന്ന് പറഞ്ഞാൽ നല്ല ഭക്ഷണം, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും കൊടുക്കും, 2-3 പ്രാവശ്യമെങ്കിലും കൊടുക്കണമായിരുന്നു. അങ്ങനെ കൊടുത്തിരുന്നെങ്കിൽ ഇവിടുന്ന് വലിയ പാലായനം ഉണ്ടാവൂല, അവിടെ വീഴ്ച പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അത് 2 ലക്ഷം ആക്കിയിരുന്നു, പിന്നെ അത് 4 ലക്ഷം ആക്കി മിനിയാമോ മറ്റോ, ഇനിയിപ്പോ 12 ലക്ഷം ആക്കാൻ പോവാണെന്നാണ് സർക്കാർ പറയുന്നത്. ഇത് പറഞ്ഞാൽ ഭക്ഷണം, പാചകം ചെയ്ത ഭക്ഷണം നമ്മുടെ കമ്മ്യൂണിറ്റി സെന്ററുകളിലും ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിലായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എല്ലാ ചേരികളിലും എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാല് കാരണം ആൾക്കാർക്ക് ഈ ചേരികളിൽ എല്ലാ സ്ഥലത്തൊന്നും ഈ കമ്മ്യൂണിറ്റി കിച്ചൺ കാണൂല, കാരണം അതിനുള്ള അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ അല്ല. ബേസിക് ആയിട്ട് ഒരു കമ്മ്യൂണിറ്റി ഹോളോ ഒന്നും ഇല്ല മിക്കവാറും ചേരികളില്. അപ്പൊ അവിടെയൊക്കെ ഈ പാചകം ചെയ്ത ഭക്ഷണം എത്തിക്കുന്നുണ്ടോ എന്നൊക്കെ ഒരു ചെറിയ സംശയങ്ങളുണ്ട്. ആൾക്കാര് ഈ കമ്മ്യൂണിറ്റി സെന്ററിൽ പോയി അവിടെ കഴിക്കണം, അങ്ങനെ പ്രശ്നമുണ്ട്. പിന്നെ ഇവിടെ പല എൻജിഒകളുണ്ട്. ഇപ്പൊ ഞങ്ങൾ തന്നെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഡിസ്ട്രസ് മാനേജ്മെന്റ് കളക്ടീവ് എന്ന് പറഞ്ഞുകൊണ്ട്. മലയാളികളാണ് പ്രധാനപ്പെട്ട ഇതിനായിട്ട് ഞങ്ങൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റിസ് കുര്യൻ ജോസഫ് അതിന്റെ ചെയർമാൻ. അപ്പൊ ഞങ്ങൾ ധാരാളം പേര് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു 100 പേര് ഈ ഗ്രൂപ്പിലുണ്ട്. അവർ എവിടെ ആവശ്യം വരുന്നു അവിടെയെല്ലാം നമ്മള് ആവശ്യ സാധനങ്ങളൊക്കെ എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പല ഗ്രൂപ്പുകളുണ്ട്. ഇപ്പൊ തന്നെ മലങ്കര റീത്തിന്റെ അവരുടെ പ്രചോദനം എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനമുണ്ട്. അവര് ഇപ്പോൾ പാലത്തിന്റെ അടിയിലൊക്കെ കിടക്കുന്ന ഈ ധാരാളം ആൾക്കാർക്ക് കഴിഞ്ഞ 10 വർഷമായിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. മിനിഞ്ഞാന്ന് പോലും അത് പിന്നെയും ആരംഭിച്ചു ഇങ്ങനെ പാലത്തിന് അടിയിലൊക്കെ കിടക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ. ഇങ്ങനെ പല പ്രസ്ഥാനങ്ങൾ, ചില അമ്പലങ്ങള്,
അവരൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മലയാളികളിൽ ചെറിയ ചെറിയ ഗ്രൂപ്പുകൾ, റെസിഡൻസ് അസോസിയേഷൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മലയാളികൾ നല്ലോണം ഇൻവോൾവ് ആയിട്ട് ഡൽഹിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സാർ, ഇതുവരെ ഈ COVID-19 കൃത്യമായ ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, അതിന്റെ ഗവേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. എന്നാൽ പോലും കുറച്ച് കഴിഞ്ഞിട്ടായാലും, കുറച്ച് കഷ്ടപ്പെട്ടിട്ടായാലും, ഈ ലോക്ക്ഡൌൺ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായാലും നമ്മൾ ഇതിനെ പതിയെ പൂർണ്ണമായും അതിജീവിക്കും, അല്ലേ സാർ? അതേപറ്റി എന്താണ് പറയാനുള്ളത്? അല്ല, നമ്മൾ തീർച്ചയായിട്ടും അതിജീവിക്കും. പക്ഷേ ഇതൊരു ഒരു ഒരു വാക്സിൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല, അതിന് സമയമെടുക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനൊരു പ്രതിരോധ ഇതിനൊരു മരുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മരുന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഇപ്പോൾ നമ്മുടെ മലേറിയയ്ക്ക് വരുന്ന മരുന്ന് എക്സ്പെരിമെന്റലായിട്ട് ചിലർക്കൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ക്യൂർ ആവോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടെ ആധികാരികമായിട്ട് എനിക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. പക്ഷെ ഒരു മരുന്ന് ഉണ്ടായിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട വേറൊരു കാര്യം, ഇങ്ങനെ വ്യാജ നടത്തുന്നുണ്ട് ചിലതൊക്കെ. ഹോമിയോപ്പതിയില് മരുന്നുണ്ടാവുന്നുണ്ട്, ആയുർവേദത്തിൽ മരുന്നുണ്ടാവുന്നുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നും ഇന്നും അല്ല എനിക്ക് തന്നെ ആയുർവേദ വൈദ്യന്മാർ വിളിച്ചു ഞങ്ങളുടെ മരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇതൊക്കെ കയ്യിൽ വെച്ചത് ഇപ്പോൾ തൽക്കാലം, കാരണം ഇതൊക്കെ നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്ത് നമ്മൾ ക്ലിനിക്കൽ ടെസ്റ്റ് ചെയ്യാതെ ഇതൊക്കെ നിങ്ങളിപ്പോ ക്ലെയിം ചെയ്താൽ ഇതൊന്നും ശരിയാവൂല. അപ്പോൾ മരുന്ന് എന്തെങ്കിലും ഉണ്ടാകും, പക്ഷെ അന്നേരത്തേക്ക് പ്രശ്നം ഉണ്ടാകുന്ന വെച്ചാൽ ഈ കൊറോണ വൈറസ് തന്നെ ഒരു ഒരു മ്യൂട്ടേറ്റ് ചെയ്ത് വേറൊരു ഫോമുല ആയിരുന്ന ആ വൈറസ് മ്യൂട്ടേറ്റ് ചെയ്താണ് ഇപ്പൊ COVID-19 ആയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു മരുന്ന് കണ്ടുപിടിക്കുമ്പോഴത്തേക്ക് അത് മ്യൂട്ടേറ്റ് ചെയ്തിട്ട് ആകൃതി മാറി വേറെ ഒരു വൈറസായിട്ട് ഇവിടെ വരും. അപ്പോൾ നമ്മളെപ്പോഴും വിജിലന്റ് ആയിരിക്കണം, നല്ല റിസർച്ച് നടത്തണം. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ന്യൂയോർക്കിൽ തന്നെ ഇപ്പം എന്റെ മക്കൾ രണ്ട് മക്കളുണ്ട്, ഒരാൾ താമസിക്കുന്നത് ന്യൂയോർക്കിലും വേറെ ഒരാൾ ലണ്ടനിലുമാണ്. ലോകത്ത് ഏറ്റവും വലിയ പ്രശ്നമുള്ള രണ്ട് ടൗണിലാണ് അവർ താമസിക്കുന്നത്. ഇപ്പൊ ന്യൂയോർക്കിൽ തന്നെ ആണെങ്കിൽ 100,000-ൽ കൂടുതൽ ആൾക്കാർക്ക് അസുഖം വന്നു എന്ന് പറയുന്നത്. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂല, സാധനങ്ങളൊക്കെ ഇതുവരെ കിട്ടുന്നുണ്ടായിരുന്നു. ഇനിയിപ്പം എത്ര നാളത്തേക്ക് ഇത് ഇങ്ങനെ ലാസ്റ്റ് ചെയ്യുമെന്ന് പറയാനും പറ്റിയല്ലോ. ഇന്നലെ ട്രംപ് പറഞ്ഞിരിക്കുന്നത് 2 മാസമെങ്കിലും എടുക്കും ഇതിന്റെ ഒരു ഒന്നറിയാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്ര നാളത്തേക്ക് ഇങ്ങനെ നിൽക്കുമെന്നും നമുക്കൊന്നും പറയാൻ പറ്റുമല്ലോ. നമുക്ക് ഏതായാലും ശുഭപ്രതീക്ഷയിൽ ജീവിക്കാം. നമ്മളിപ്പോൾ ലോക്ക്ഡൌൺ വന്നതുകൊണ്ട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും എന്നൊക്കെ നമുക്ക് വിശ്വസിച്ച് നമുക്കിപ്പോൾ വീട്ടിൽ നമ്മൾ ക്വാറന്റൈനിൽ കഴിയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒന്ന്, നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ കുറച്ചുകൂടി മെച്ചമുള്ള വ്യക്തികളാകാൻ വേണ്ടിയുള്ള വലിയൊരു അവസരമാണ് ചിന്തിക്കാൻ ഞാൻ ആരാണ്, എന്തിനാണ് ഞാൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത്, എന്റെ പോക്ക് ശരിയാണോ, എനിക്കെങ്ങനെ മെച്ചമാകാൻ സാധിക്കും ഒന്ന് ചിന്തിക്കാനും, അതിനുശേഷം പ്രവർത്തിക്കാനും, വായിക്കാനും, വീട്ടിലെ ആൾക്കാരോടൊക്കെ ചർച്ച ചെയ്യാനും. നമ്മുടെ പിള്ളേരും മനുഷ്യരെല്ലാം ഇന്ന് മൊബൈൽ ഫോൺ കുത്തി 24 മണിക്കൂർ അതേ കിടന്നല്ലേ ഉറങ്ങുന്നത് സാധാരണഗതിയിൽ. ഇപ്പൊ മൊബൈൽ ഫോണും കൊണ്ട് വീട്ടിൽ ഇരിക്കുക, പക്ഷെ അതിനപ്പുറത്ത് മൊബൈൽ ഫോണിനപ്പുറത്ത് ഒരു ജീവോ ലോകമുണ്ട് എന്നൊന്ന് ചിന്തിച്ചിട്ട് നമ്മളെ പറ്റി ചിന്തിച്ച് നമുക്ക് ഈ ലോകത്തിൽ എങ്ങനെ സന്തോഷം കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ ചിന്തിക്കാനുള്ള വലിയൊരു അവസരമാണ്. അതൊക്കെ ഒന്ന് ചിന്തിക്കണം. വെറുതെ വീട്ടിൽ നിന്ന് മൊബൈലും കുത്തി ഇരിക്കരുത്. രണ്ടാമത് കളിയൊക്കെ നല്ല കാര്യങ്ങളാണ്, കാരണം പിന്നെ രണ്ടാമത് എക്സസൈസ് വേണം. ഇപ്പം വലിയ സ്ഥലമൊന്നും വേണം. ഞാൻ ഡൽഹി താമസിക്കുന്നത് തന്നെയാണെങ്കിൽ 2 ഏക്കർ സ്ഥലമുള്ള ഗവൺമെന്റ് മന്ത്രി മന്ദിരത്തിലാണ് ഞാൻ താമസിക്കുക. അപ്പൊ ഇവിടെ ആവശ്യ സ്ഥലമുണ്ട് എനിക്ക് ഓടാനും ഒക്കെ. പക്ഷെ അതുപോലെ നമുക്ക് ഒരു കൊച്ചു മുറിയിലാണെങ്കിലും വെറും 2 അടി വീതിയും ഒരു 6 അടി നീളമുള്ള മാറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ദിവസം 1.5 മണിക്കൂർ 1 മണിക്കൂർ ചെയ്യാനുള്ള വ്യായാമമൊക്കെ വേണം. ഞാൻ പറഞ്ഞു തരാം ആർക്കെങ്കിലും അറിയണമെങ്കിൽ, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക, അതൊരു ഡെയിലി ഹാബിറ്റ് ആക്കുക. കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർ, രോഗമൊക്കെ ഉള്ള ആൾക്കാർ മലയാളികളാണ്. നമുക്ക് ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇത് പുതിയൊരു ജീവിത ശൈലി തന്നെ തുടങ്ങാനുള്ള ഒരു അവസരമാണ്. വ്യായാമം നല്ലവണ്ണം ചെയ്യുക. പിന്നെ ആണുങ്ങളൊക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു ആണുങ്ങളൊക്കെ അടുക്കളയിൽ ഒന്ന് കയറി ഒന്ന് വീട്ടിലൊന്ന് സഹായിക്കേ. ഇത് നമ്മൾ സാധാരണ ആണുങ്ങളൊക്കെ ചെയ്യുന്നത് വീട്ടിലേക്ക് കയറി വന്ന് അപ്പോഴത്തേക്ക് ഭാര്യ ഭക്ഷണം തമ്പി നമ്മളൊന്നും അറിയുന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ആണുങ്ങളൊന്നും ഇറങ്ങി വീട് മൊത്തം വൃത്തിയാക്കുന്ന ജോലി എന്തുകൊണ്ട് നമുക്ക് ആണുങ്ങൾക്ക് എടുത്തുകൂടാ? ഞാനെന്താ ചെയ്യുന്നത്, രാവിലെ എഴുന്നേൽക്കുക, എക്സസൈസ് ചെയ്യുക, അത് കഴിഞ്ഞ് വീട് മൊത്തം ചൂടുകൊണ്ട് അടിച്ച് അതുകൊണ്ട് വെള്ളം കൊണ്ടും ഡെറ്റോളും കൊണ്ട് മൂപ്പ് ചെയ്ത് വീട് മൊത്തം കഴുകും. ഇതൊക്കെ നമ്മൾ ആണുങ്ങൾക്ക് ചെയ്താൽ കുഴപ്പം എന്താ? ആരാ പറഞ്ഞിരിക്കുന്നത് സ്ത്രീകളുടെ മാത്രം പണിയാണെന്ന്? ഇതൊക്കെ നമ്മൾ ഉത്തരവാദിത്വം ഒന്നും പങ്കിടാനും ഇത് നമ്മുടെ ജീവിത ശൈലിയും നമ്മുടെ ഔട്ട്ലുക്കും ഒക്കെ മാറ്റാനുള്ള ഒരു അവസരം കൂടാണിത്. രണ്ടാമത്തെ സമൂഹത്തില് ഞാൻ സുരക്ഷിതമാണ്, എന്റെ വീട്ടിൽ പ്രശ്നമുണ്ട്. അയൽവക്കത്ത് 10 ജോലി പോയ എത്ര പേരുണ്ട്? ഇന്നലെ തിരുവല്ലായിന്ന് ഒരു സ്ത്രീ വിളിച്ചു എന്നോട് പറഞ്ഞു, എനിക്ക് ഞാൻ പ്രഗ്നന്റ് ആണ്, എന്റെ ഡെലിവറി 18-ാം തീയതിയാ, എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോകണം, പൈസയില്ല.
ഞാൻ പറഞ്ഞു തിരുവല്ല എന്ന് പറഞ്ഞാൽ വലിയ കാശുകാരുടെ സ്ഥലമല്ലേ, ആരോടെങ്കിലും ചോദിക്കേ, അല്ലെങ്കിൽ അവിടുത്തെ പള്ളി ചെന്ന് ചോദിക്കേ, അവിടുത്തെ ബിഷപ്പുമാരെങ്കിലും ആരെങ്കിലും കാണേ, അല്ലെങ്കിൽ സമൂഹത്തിലെ നേതാക്കന്മാരോ നിങ്ങൾ അയൽവാസികളോടും ചോദിക്കേ. അപ്പം നമുക്ക് സമൂഹത്തിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനുള്ള വലിയൊരു ചാൻസുമാണിത്. തീർച്ചയായിട്ടും സർ, എന്തായാലും ഇത്രയും നേരം സംസാരിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് സർ. താങ്ക് യു സോ മച്ച്. താങ്ക് യു വെരി മച്ച്. ബൈ.